ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാളിന് ഞാൻ ഉണ്ടാക്കിയ ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുമായിട്ടാണ്. ബിരിയാണിയൊക്കെ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതാവാം അല്ലേ. എന്നാലും എൻ്റെ ബിരിയാണി റെസിപ്പി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം അരി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് അതിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അരി ഒന്ന് കഴുകിയെടുക്കട്ടെ. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ വെള്ളം ചൂടായ ശേഷം നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചത് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് വെള്ളം തിളച്ച് വന്നിട്ട് അരിയും ചേർക്കാം. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അരിയൊക്കെ ചേർത്ത ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ലോണം തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മളെ ചോറ് ഏകദേശം കുക്കായിട്ടുണ്ട്. ഞാനതൊന്ന് ഊറ്റി വെക്കട്ടെ. ഞാനിങ്ങനെ ഒരു കൊട്ടയിലേക്ക് ഊറ്റി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി ഞാൻ അതിലേക്കുള്ള ഉള്ളിയും നട്ട്സും ഒക്കെ ഒന്ന് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുകയാണ്. ആ നെയ്യ് നന്നായി ചൂടായ ശേഷം ആവശ്യത്തിനുള്ള നട്ട്സ് വറുത്തെടുക്കുകയാണ് ആദ്യം. അതിൻ്റെ കളറ് മാറി വരുമ്പോൾ ഞാൻ അതിലേക്ക് മുന്തിരിയും ചേർത്തിട്ടുണ്ട്. രണ്ടും കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് കോരിയെടുത്ത് മാറ്റി വെക്കട്ടെ. പിന്നെ നമുക്ക് സവാളയും കൂടെ പൊരിച്ചെടുക്കാനുണ്ട്. പിന്നെ ഞാൻ അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. കരിഞ്ഞു പോവാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ഉള്ളിയും ഒരുപോലെ കളറാവില്ല, പലതും പല കളറാവും. അപ്പോൾ എൻ്റെ സവാള അവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് കോരി വെക്കട്ടെ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബിരിയാണിയിലേക്കുള്ള മസാലയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 4 സവാള കട്ട് ചെയ്തെടുത്തതാണ്. ഞാൻ അതൊന്ന് വഴറ്റിയെടുക്കട്ടെ. നന്നായി വഴന്ന് വരട്ടെ. ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ അത് പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ ഏകദേശം ഒരു പകുതിയിലേറെ വഴറ്റിക്കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി വെച്ചത് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ മല്ലിയില, പുതിനയില ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനൊരു 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. ശേഷം അത് ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ട് വഴന്ന് വരും. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൂടുതൽ പുളിയൊന്നുമില്ല കേട്ടോ. നല്ല പാകത്തെ പുളിയും നല്ല ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പുളിയെല്ലാം ഒന്ന് അതിലൊക്കെ പിടിക്കട്ടെ. അതിനുശേഷം നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഗരം മസാലയും പിന്നെ ഒരു ലേശം ജീരകപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അന്നൊരു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ആയിക്കോളും. അതിനുശേഷം ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലകളൊക്കെ ഒന്ന് ഇളക്കി പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് അത് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ട് ചിക്കന് വേവിച്ചെടുക്കാം. ഒരു 3/4 വേവാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാണ്ടിരിക്കാൻ. അപ്പോൾ എൻ്റെ ഈ പാനിൽ ദമ്മിടാൻ എല്ലാം കൂടെ കൊള്ളൂല. അപ്പോൾ ഞാനത് വേറൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചോറൊക്കെ ഒന്ന് മസാലയിലേക്ക് ചേർത്ത് നമുക്ക് ദമ്മിട്ട് വെക്കാം. ഞാനൊരു 3 ലെയറാക്കിയിട്ടാണ് ഇട്ടത്. നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന നട്ട്സും ഉള്ളിയും പിന്നെ കുറച്ച് മല്ലിയില ഞാൻ ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നു, അതും പിന്നെ ഇതിലേക്കുള്ള ഗരം മസാലയും എല്ലാം കൂടെയാണ് ഞാൻ മുകളിൽ ഇട്ട് കൊടുത്തത്. നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചിക്കൻ ബിരിയാണി ഇവിടെ ഞാൻ ദമ്മിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു 1 മണിക്കൂറിന് ശേഷമാണ് ഇത് തുറക്കുന്നത്. പിന്നെ നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ ദാ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമല്ലേ, കഴിക്കാനും അതുപോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഇളക്കി ചോറും മസാലയും വേറെ വേറെ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനെങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇനി ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.